വിനേഷ് ഫോഗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗുസ്തിദാറാണ്. ഇപ്രാവശ്യത്തെ ഗുസ്തി മത്സരത്തിൽ 100 ഗ്രാം കൂടിയതിന്റെ പേരിൽ മത്സരിക്കാൻ സാധിക്കാതെ തിരിച്ചു വന്നവളാണ്. ഇന്ത്യയുടെ അഭിമാനപുത്രിയാണ്. ആ പുത്രിക്ക് മത്സരിക്കാനുള്ള അവസരം നൽകാതിരുന്നതാണ് ഇന്ത്യ. ഈ പറഞ്ഞ 100 ഗ്രാമിന് വേണ്ടി ബാധിക്കാതിരുന്നതാണ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ BJP രാഷ്ട്രീയത്തെ കടന്നാക്രമിച്ചൊരു വിഷയം കൂടിയാണ്. എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമാണ്, കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പായിരിക്കാം വിനേഷ് ഫോഗട്ടിനെ കൊണ്ട് ആ 100 ഗ്രാം കൂട്ടിയത്. കാരണം തീർച്ചയായിട്ടും വിനേഷ് ഫോഗട്ട് മത്സരിച്ചാൽ അവിടെ ഒരു സ്വർണ്ണ മെഡൽ കിട്ടുമായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും BJP ഭരിക്കുന്ന ഇന്ത്യ ഒളിമ്പിക്സിൽ ഇങ്ങനെ മെഡലുമായിട്ട് മുന്നോട്ട് പോകുന്നത്, അത് രാഷ്ട്രീയമായി തന്നെ BJP അത് ഉപയോഗിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് കോൺഗ്രസുകാർ ചെയ്ത ഒരു കാര്യമായിരിക്കാം ഒരു സീറ്റ് ഓഫർ ചെയ്തുകൊണ്ട് ആ മെഡൽ നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. കാരണം ഈ റെസ്ലിംഗിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർക്ക് മുൻകൂട്ടി അറിയുന്നതാണ്. ഇതിന്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഫയലായിട്ട് ഇവരുടെ കയ്യിലിരിക്കുന്നതാണ്. ഇവരിതിന് ട്രെയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇവർക്ക് അറിയാവുന്നതാണ് 50 ഗ്രാം ഉണ്ടെങ്കിൽ പോലും, അതായത് 50 ഗ്രാം പോലും കൂടിയാൽ മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് 100 ഗ്രാം കൂട്ടാൻ സാധിച്ചത്? 100 ഗ്രാം കൂടിയതിന്റെ പേരിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് BJP സർക്കാർ സമ്മർദ്ദം ചെലുത്താത്തതിന്റെ കാരണത്താലാണ് എന്ന് പറഞ്ഞ് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി ഗുസ്തി താരങ്ങളെല്ലാം പങ്കെടുപ്പിച്ച് ഒരു വലിയ റാലി പോലെയൊക്കെ ഉണ്ടാക്കി ഈ പറയുന്ന ഭരണ വികാരമുണ്ടാക്കാൻ നോക്കി ഈ പറയുന്ന ഹരിയാനയിൽ അവരൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു വിഷയത്തിന് ശേഷം മുഴുവൻ ഫോഗട്ട് എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി വർക്ക് ചെയ്യായിരുന്നു. ശരിക്കും ഇന്ത്യയുടെ ഒരു മെഡൽ നഷ്ടപ്പെടുത്തിയത് കോൺഗ്രസ് ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ വിനേഷ് ഫോഗട്ടും ഈ കോൺഗ്രസും തമ്മിലുള്ള ഒരു ഒത്തുകളിയിൽ ആ മെഡൽ നഷ്ടപ്പെടുത്തിയതാവാം. അതിലൂടെ ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യാൻ BJP ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മെഡൽ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് അത്രയും BJPക്ക് ഒരു വിലക്കെടുക്കാൻ പറ്റുന്ന ഒരാളെയാണല്ലോ അവർക്ക് വിലക്കെടുക്കാൻ പറ്റുള്ളൂ. മറ്റു മത്സരാർത്ഥികളെ ചിലപ്പോൾ വിലക്കെടുക്കാൻ പറ്റി കാണില്ല. ഇവരെ മാന്യമായിട്ട് വിലക്കെടുക്കാൻ കിട്ടി എന്നാണ് എന്റെ വിശ്വാസം. കാരണം അതാണ് അവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് വിജയിച്ചു കയറിയതിന്റെ രഹസ്യം. അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതൊരു ചതിയായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് ചെയ്തൊരു ചതിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ 100 ഗ്രാം കൂടിയത് ഇത് ഒരു മത്സരിക്കുന്ന ആൾക്കറിയില്ലേ ഇത് ഭക്ഷണം കഴിച്ചാൽ വെയിറ്റ് കൂടും, അല്ലെങ്കിൽ എന്താണ് ആ ഡയറ്റിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് കോച്ചും കാര്യങ്ങളും എല്ലാവരും ഉണ്ടല്ലോ. അതിനെ മറികടന്ന് ഇവരെന്താണ് ഭക്ഷണം കഴിച്ചത്? ഈ 100 ഗ്രാം കൂടാൻ കാരണം ഗവൺമെന്റ് ആണോ? അല്ല, ഇവര് തന്നെയാണ് കാരണം. അങ്ങനെയുള്ള ഇവരെങ്ങനെയാണ് BJPയെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ BJP സർക്കാർ സമ്മർദ്ദം ചെലുത്തിയില്ല എന്ന് പറയുന്നത്? PT ഉഷ ഈ റെസ്ലിംഗ് ഇതിന്റെ ആളുകളെ, റെസ്ലിംഗ് സംഘാടകരെ പോയി കണ്ട് കാര്യങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടി മാത്രം നിയമങ്ങൾ മാറ്റി എഴുതാൻ പാടില്ല, 50 ഗ്രാം കൂടുതലുണ്ടെങ്കിൽ പോലും മത്സരിക്കാൻ സാധ്യമല്ല. അത് ഇന്ത്യക്കാരായാലും ശരി അമേരിക്കക്കാരായാലും ശരി ഇവിടെ നിയമങ്ങൾ മാറ്റാൻ സാധ്യമല്ല എന്ന് അവർ ഉറച്ചു പറയുകയായിരുന്നു. അപ്പോ ഇത് കോൺഗ്രസിന്റെ ഒരു നാടകമായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് മെഡൽ കിട്ടുന്നത് തടയാനുള്ള ഒരു നാടകമായിരുന്നു എന്ന് വേണം നമ്മളിന്ന് മനസ്സിലാക്കാൻ. അതിന്റെ ഒരു പ്രത്യുപകാരമായിട്ടാണ് ഹരിയാനയിൽ ഒരു സീറ്റ് അവർക്ക് വേണ്ടി മാറ്റിവെച്ചതും അതിൽ വിജയിപ്പിച്ചെടുത്തു. ഇനി ഉണ്ടാക്കാലോ, കോടികൾ ഉണ്ടാക്കാലോ. എന്തായാലും നോക്കി കാണാം നമുക്ക് എന്താണ് ഇവരുടെ പദ്ധതി, എന്താണ് പ്ലാൻ എന്നൊക്കെ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. താങ്ക്